ആഡംബരക്കാറുകളുടെ ആരാധകനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന കാര്യം മിക്കവർക്കും അറിയാവുന്നതാണ്. മമ്മൂക്കയുടെ ഈ പ്രേമം അദ്ദേഹത്തിൻ്റെ സിനിമകളിലും പ്രതിഫലിക്കുന്നുണ്ട്. 2017 ഇറങ്ങിയ ഗ്രേറ്റ് ഫാദർ മുതൽ ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന ബസൂക്കയിൽ വരെ മമ്മൂട്ടി ഉപയോഗിച്ച കാറുകൾ ഒരുപാട് കൗതുകങ്ങൾ നിറഞ്ഞതാണ്. സിനിമയിൽ മമ്മൂക്കയുടെ സഹതാരമായി അഭിനയിച്ച ഈ കാറുകളുടെ രസകരമായ കഥകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആരാധകർ വമ്പൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് ബസൂക്ക. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിൻ്റെ മകൻ ഡിനോ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം. ഇതിൽ മമ്മൂട്ടിക്കായി കരുതി വച്ചിരിക്കുന്ന കാറിൻ്റെ ചിത്രം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഷെവർലെയുടെ K5 ബ്ലേസർ വിൻറ്റേജ് കാറാണിത്. 1969 അമേരിക്കൻ കമ്പനിയായ ജനറൽ മോട്ടോഴ്സ് ഇറക്കിയ കാർ. അന്ന് 1,00,000 രൂപയായിരുന്നു കാറിൻ്റെ വില. ബസൂക്കയിൽ ഉപയോഗിക്കുന്ന ബ്ലേസർ കാറിൻ്റെ ഉൽപ്പാദനം കമ്പനി 1995 ഏറെക്കുറെ നിർത്തി. എന്നാൽ പഴയ ആ കാറുകൾക്ക് 80 ലക്ഷം രൂപ വരെ നൽകിയാണ് ആളുകൾ ഇന്നത് സ്വന്തമാക്കുന്നത്. 2017 റിലീസായ ഹനീഫ് അദേനിയുടെ ചിത്രം ഗ്രേറ്റ് ഫാദറിൽ ഡേവിഡ് നൈനാൻ എന്ന ബിസിനസ്സുകാരനാണ് മമ്മൂട്ടി. അതിൽ ബ്ലാക്ക് ബീസ്റ്റ് എന്ന ഒരു കാറാണ് ഡേവിഡ് നൈനാൻ്റേത്. മിത്സുബിഷിയുടെ പജീറോയെ രൂപമാറ്റം ചെയ്താണ് ബ്ലാക്ക് ബീസ്റ്റ് ആക്കിയത്. 1.5 ലക്ഷം രൂപ ചെലവാക്കി 20 ദിവസമെടുത്ത് തിരുവല്ലക്കാരൻ മിഥുൻ രാജാണ് പജീറോയെ മാറ്റിയെടുത്തത്. 1981 മുതൽ 40 വർഷം നിരത്തിലുണ്ടായിരുന്നതാണ് ജപ്പാൻ കമ്പനിയുടെ ഈ പജീറോ കാർ. ഗ്രേറ്റ് ഫാദറിൻ്റെ നിർമ്മാതാവ് ഷാജി നടേശൻ്റെ ടയോട്ട ലെക്സസ് കാറും ഇതിൽ മമ്മൂട്ടി ഉപയോഗിക്കുന്നുണ്ട്. ആക്ഷൻ ത്രില്ലറായ അബ്രഹാമിൻ്റെ സന്തതികൾ 2018 റിലീസായത്. ഇതിൽ ഡെറിക് എബ്രഹാം IPSൻ്റെ കാർ ഒരു വിൻറ്റേജ് കാറാണ്. ഇന്ത്യൻ കമ്പനിയായ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ കോണ്ടസ കാറാണ് നായകന് നൽകിയത്. 1984 മുതൽ 2002 വരെ ഇന്ത്യൻ നിരത്തുകളിൽ സജീവമായിരുന്നു കോണ്ടസ കാർ. 5 കോടിയിലധികം വില വരുന്ന ബ്രിട്ടീഷ് ലക്ഷറി കാറായ റോൾസ് റോയ്സാണ് ഷൈലോക്കിൻ്റേത്. 2020 വന്ന അജയ് വാസുദേവിൻ്റെ ഈ ചിത്രത്തിൽ റോൾസ് റോയ്സ് കാറിൻ്റെ നമ്പർ പ്ലേറ്റിൽ നായകനെ സൂചിപ്പിക്കുന്ന ബോസ് എന്ന വാക്കും നമുക്ക് കാണാൻ സാധിക്കും. 2022 റിലീസായ അമൽ നീരദിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ഭീഷ്മ പർവത്തിൽ മൈക്കിൾ അപ്പനെ പോലെ ഹിറ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ കാറും. ടയോട്ടയുടെ 1983 മോഡൽ ലാൻഡ് ക്രൂയിസർ കാറിലായിരുന്നു മൈക്കിൾ അപ്പൻ്റെ സഞ്ചാരം. സിംഗപ്പൂരിൽ നിന്ന് കേരളത്തിലെത്തിയ ഈ ജപ്പാൻ കാർ കോഴിക്കോടുകാരൻ അശ്വിൻ്റേതാണ്. റോഷാക്കിൽ ലൂക്ക് ആൻ്റണിയുടെ കാർ വലിയ ചർച്ചയായിരുന്നു. അപകടം പറ്റി പൊളിഞ്ഞ നിലയിൽ തന്നെ സിനിമയിൽ മമ്മൂട്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നത് ഫോർഡിൻ്റെ മസ്താങ് എന്ന കാറാണ്. 2019 നിർത്തലാക്കിയ ഈ മോഡൽ കാർ മാത്യു എന്ന കോളേജ് വിദ്യാർത്ഥിയിൽ നിന്നാണ് സിനിമയുടെ അണിയറക്കാർ സംഘടിപ്പിച്ചത്. ഏതാണ്ട് 90 ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന ഈ അമേരിക്കൻ കാറിൻ്റെ മൈലേജ് വെറും 3 കിലോമീറ്ററാണ്. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ സൈബർ വിലാസം മീഡിയ നെറ്റ്വർക്ക്.